സഹോദരനും മുൻ കെ പി സി സി സെക്രട്ടറിയുമായ പന്തളം പ്രതാപൻ അമിത്ഷായിൽ നിന്ന് അംഗത്വം സ്വീകരിച്ച് ബി ജെ പിയിൽ ചേർന്നതോടെ ഇരിക്കപ്പുറതിയില്ലാതായത് പന്തളം സുധാകരനാണ്. അനിയൻ പോയത് തന്നെ അറിയിച്ചിട്ടല്ല എന്ന് പന്തളം സുധാകരൻ ഒടുവിൽ പരസ്യമായി തന്നെ പറയേണ്ടി വന്നു. ആ പോക്കിൽ വല്ലാത്ത സങ്കടമുണ്ട് എന്നും. ആർക്കായാലും സങ്കടമുണ്ടാകും. കാരണം പന്തളം സുധാകരനെ പോലെ കോൺഗ്രസ്സിലെ ഒരു മുതിർന്ന നേതാവിൻ്റെ സഹോദരൻ, അതും യൂത്ത് കോൺഗ്രസിൻ്റെ പഴയ സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്ന, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്ന, പന്തളം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിരുന്ന, കെ പി സി സിയുടെ മുൻ സെക്രട്ടറിയായിരുന്ന, കരുണാകരൻ്റെ അടുത്ത അനുയായിയായിരുന്ന പന്തളം പ്രതാപനെ പോലുള്ള ഒരാൾ അപ്രതീക്ഷിതമായി ബി ജെ പിയിൽ ചേരുമ്പോൾ സ്വാഭാവികമായും അത് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇടയാക്കും. അതുകൊണ്ടായിരിക്കണം പന്തളം സുധാകരൻ തൻ്റെ ഫേസ്ബുക്ക് പേജിൽ കൂടി തൻ്റെ നിസ്സഹായാവസ്ഥ വെളിപ്പെടുത്തിയത്. ആ നിമിഷം മുതൽ തനിക്ക് ഇരിക്കപ്പുറതിയില്ലാതായി മാറിയിരിക്കുന്നു എന്നാണ് പന്തളം സുധാകരൻ പറയുന്നത്. പന്തളം സുധാകരൻ മാത്രമല്ല, ഇതുപോലെ ഒരുപാട് നിസ്സഹായാവസ്ഥ കോൺഗ്രസിൽ ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായിട്ട് തന്നെയാണ് നാം പന്തളം പ്രതാപൻ്റെ ഈ യാത്രയെ കാണേണ്ടത്. പന്തളം പ്രതാപൻ കഴിഞ്ഞ ദിവസം പെട്രോൾ പമ്പുകൾക്ക് മുന്നിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്ത് നരേന്ദ്രമോദിക്കെതിരെയൊക്കെ നല്ല നാല് വാക്ക് പറഞ്ഞതാണ്. പക്ഷേ പിറ്റേ ദിവസമായപ്പോഴേക്കും പന്തളം പ്രതാപന് അമിത്ഷായിൽ നിന്ന് അംഗത്വം സ്വീകരിക്കാനുള്ള ക്ഷണമെത്തുകയും ഉടനടി തിരുവനന്തപുരത്തേക്ക് തിരിക്കുകയും ചെയ്തു. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണമായി വിലയിരുത്തപ്പെടുന്നത് പന്തളം നിയമസഭാ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെട്ടിരുന്നവരിൽ ഒരാളായിരുന്നു പന്തളം പ്രതാപൻ. പക്ഷേ അവസാനഘട്ട സൂചനകൾ വരുമ്പോൾ പന്തളം പ്രതാപൻ ഒഴിവാക്കപ്പെടുകയാണ് എന്നും അവിടെ എം ജി കണ്ണൻ സ്ഥാനാർത്ഥിയായി മാറും എന്നുമുള്ള ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയതോടെയാണ് ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള തോന്നലിൽ പന്തളം പ്രതാപൻ ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. യഥാർത്ഥത്തിൽ തോറ്റുകഴിഞ്ഞാൽ ഞങ്ങൾ ബി ജെ പിയിൽ പോകുമെന്ന് സുധാകരൻ അടക്കമുള്ള ആളുകൾ പറയുമ്പോൾ, ജയിച്ചു കഴിഞ്ഞാലും ബി ജെ പിയുടെ പർച്ചേസ് രാഷ്ട്രീയത്തിന് കോൺഗ്രസ് എം എൽ എമാർ ഇരകളാകേണ്ടി വരുമെന്ന് രാഹുൽ ഗാന്ധി തന്നെ സമ്മതിക്കുമ്പോൾ, ഇവിടെ സീറ്റു കിട്ടാതിരുന്നാലും ഞങ്ങൾക്ക് അഭയസ്ഥാനമായി ബി ജെ പി ഉണ്ട് എന്നുള്ള സന്ദേശമാണ് പന്തളം പ്രതാപൻ നൽകുന്നത്. ബി ജെ പി നേതാക്കൾ നേരത്തെ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ട്. ഞങ്ങൾ കോൺഗ്രസിൽ നിന്ന് സീറ്റ് കിട്ടാതെ വരുന്ന ആളുകളെ കാത്തിരിക്കുകയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും മുതിർന്ന കോൺഗ്രസ്സുകാരായിരിക്കും ഞങ്ങളുടെ സ്ഥാനാർത്ഥികളായി വരിക എന്നുള്ള സൂചന ബി ജെ പി നേതാക്കൾ നൽകിയത് അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ആ നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതും. ഇപ്പോൾ പന്തളം പ്രതാപൻ നൽകുന്ന സൂചന അതാണ്. ഈ പന്തളം പ്രതാപൻ ബി ജെ പിയിലേക്ക് പോയതിന് തൊട്ട് പിന്നാലെയാണ് വിജയൻ തോമസ് കെ പി സി സി ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത്. വാർത്താസമ്മേളനം നടത്തി തനിക്ക് പറയാനുള്ളതൊക്കെ പറയുമെന്ന് വിജയൻ തോമസ് പറഞ്ഞിരുന്നുവെങ്കിലും അവസാന നിമിഷം അദ്ദേഹം വാർത്താസമ്മേളനം മാറ്റിവെച്ചു. പാർട്ടിയിലെ ഉന്നത നേതാക്കളുടെ അനുനയ നീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് അത് സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. താനൊരിക്കലും ബി ജെ പിയിലേക്ക് പോവുകയില്ല എന്ന് വിജയൻ തോമസ് പറയുന്നുണ്ട് എങ്കിലും വിജയൻ തോമസിനെ നിരന്തരമായി അവഗണിക്കുന്നതിനുള്ള കൃത്യമായ ഒരു ദേഷ്യം അദ്ദേഹത്തിനുണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് ഒരു കൂട്ടം നേതാക്കൾ ബോധപൂർവം നടത്തുന്ന വോട്ട് കച്ചവടത്തിൻ്റെ ഇരയായി കൂടിയാണ് താൻ മാറുന്നത് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് വിജയൻ തോമസിനും ആ വികാരമുണ്ടായത്. അപ്പോൾ ഇതുപോലെ നിരാശരാകുന്ന ഒരുപാട് നേതാക്കളുണ്ട്. ഇപ്പോൾ സീറ്റ് കിട്ടാത്തത് കൊണ്ട് വെറുതെ പോകുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് അർഹതയുണ്ടായിട്ടും അവഗണിക്കപ്പെടുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ കോൺഗ്രസ്സിൽ ഉണ്ടാകാൻ പോകുന്നു. അവരുടെ യാത്ര എങ്ങോട്ടേക്കായിരിക്കും എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ് എന്നതിലേക്കാണ് പ്രതാപൻ്റെ യാത്രയും വിജയൻ തോമസിൻ്റെ രാജിയുമൊക്കെ കോൺഗ്രസ്സിൽ തുറന്നിടുന്ന വലിയ ചോദ്യങ്ങൾ.